തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും പ്രവാസിയെ കാമുകിയും സഹോദരനും ചേർന്ന സംഘം തട്ടിക്കൊണ്ടുപോയി. സ്വർണവും പണവും കവർന്നു. ബുധനാഴ്ചയാണ് തക്കല സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയത്. യുവതി ഉൾപ്പെടെ 6 പേർ അറസ്റ്റിലായിട്ടുണ്ട്. വിവരങ്ങളുമായി കെ അരുൺകുമാർ ചേരുന്നു. അരുൺ, എന്താണ് ഈ സംഭവം? പിജി, സംഭവവുമായി ബന്ധപ്പെട്ട് വലിയതുറ പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ബുധനാഴ്ചയാണ് തക്കല സ്വദേശിയായിട്ടുള്ള തക്കല സ്വദേശി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തുന്നത്. മുഹന്ദീൻ അബ്ദുൽ ഖാദർ എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ ഇവിടെ എത്തുമ്പോൾ ഒരു സംഘം ഇയാളെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഇതിനുശേഷം ശനിയാഴ്ചയോടുകൂടി എയ്ഡ് പോസ്റ്റിൽ, അതായത് വിമാനത്താവളത്തിന് സമീപമുള്ള പോലീസ് എയ്ഡ് പോസ്റ്റിൽ അവശനായിട്ടുള്ള ഒരാൾ എത്തുകയും തന്നെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു എന്ന് പറയുകയും ചെയ്യുന്നു. തുടർന്ന് വലിയതുറ ശംഖുമുഖ അസിസ്റ്റന്റ് കമ്മീഷണർ വിവരം അറിയിച്ചതിനു ശേഷം ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാളിൽ നിന്നും ഒരു വിവരം അറിയുന്നത്. ഈ ബുധനാഴ്ച ഒരു സംഘം ആൾക്കാർ ഇയാളെ തട്ടിക്കൊണ്ടുപോവുകയും മറ്റൊരു റിസോർട്ടിൽ കൊണ്ടുപോയി കൈയും കാലും ബന്ധിച്ച് വായിൽ തുണി തിരികിയ ശേഷം ഏറെ നേരം മർദ്ദിച്ചു. പക്ഷെ ഇയാൾക്ക് പരിചയമുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. കാരണം ഈ മോദിനോടൊപ്പം വിദേശത്ത് ജോലി ചെയ്തിരുന്ന ഇൻഷ ഇയാളുടെ അടുപ്പക്കാരിയുമായിരുന്നു. ഈ ഇൻഷയും ഇദ്ദേഹവുമായി അകന്നു. ഈ ബന്ധത്തിൽ നിന്നും വേർപിരിയാൻ വേണ്ടി 1 കോടി രൂപ പല പ്രാവശ്യമായി ഇൻഷ ആവശ്യപ്പെട്ടിരുന്നു. ഈ വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ ഇൻഷയുടെ സഹോദരനും മറ്റ് സുഹൃത്തുക്കളും ചേർന്ന് ഇയാളെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് ഈ പണം ആവശ്യപ്പെടുകയായിരുന്നു. കൈവശമുണ്ടായിരുന്ന 15,70,000 രൂപയും സ്വർണവും വാങ്ങിയതിനു ശേഷം ചില മുദ്രപത്രങ്ങളിലും ഒപ്പിട്ട് വാങ്ങിയ ശേഷം ഒരു ബൈക്കിൽ ഇയാളെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ തട്ടിക്കൊണ്ടുപോയ വാഹനം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ അന്വേഷണം ചിറയിങ്കിളിച്ചെന്നെത്തുകയും ഇൻഷയും സഹോദരനും ഉൾപ്പെടെ 6 പേരെയും ഇന്നലെ രാത്രിയോടുകൂടി വലിയതുറ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ സംഘത്തിൽ ഇനി ഒരാൾ കൂടി ഉണ്ട് എന്ന് പറയുന്നു. ഇയാൾക്ക് ഈ പ്രവാസിക്ക് ചികിത്സ നൽകിയതിന് ശേഷം ഇയാളെ നാട്ടിലേക്ക് വിടുകയുണ്ടായി. ഇന്ന് വീണ്ടും വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. ശരി, അരുൺകുമാറാണ് ആ നാടകീയ സംഭവത്തിന്റെ വിശദാംശങ്ങൾ പ്രേക്ഷകരിലേക്ക് നൽകിയത്.